ഇന്ന് നമ്മൾ ഒഴിച്ചട റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. നമ്മുടെ ഇലയട കഴിക്കുന്നതിനേക്കാളും ഒത്തിരി സോഫ്റ്റാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയ്ക്ക് സോഫ്റ്റാണ്. പിന്നെ മാവ് കുഴച്ച് പരത്തി ഒരുപാട് സമയം കളയണ്ട. നമുക്ക് മാവ് കലക്കി ഉടനെ തന്നെ വാഴയിലിൽ പരത്തി ചുട്ടെടുക്കാൻ പറ്റും. നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒഴിച്ചട റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം ഇതിലേക്ക് വേണ്ടത് ശർക്കര പൊടിച്ചതാണ്. അപ്പോൾ അതിനായിട്ടൊരു 4 ശർക്കര നമ്മൾ ഗ്രേറ്ററിലിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ 1.5 കപ്പ് അളവിൽ തേങ്ങ ചിരുകിയത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരുകിയത് നമ്മൾ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ട് ചെറിയ ചൂടിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു പിഞ്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ തേങ്ങ ചേർക്കുന്ന സമയത്ത് വറുക്കണം എന്ന നിർബന്ധമൊന്നുമില്ല, വറുക്കാതെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ ഒഴിച്ചടയിലേക്ക് വേണ്ട ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ 2 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനെല്ലാം യൂസ് ചെയ്യുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 2 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള സെയിം കപ്പിൽ തന്നെ 2 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി നോക്കിയതിന് ശേഷം വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു 1/2 കപ്പും കൂടെ എക്സ്ട്രാ വെള്ളം ചേർക്കുക. പിന്നെ വേണ്ടത് നെയ്യാണ്. അതൊരു 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഇഡ്ഡലിക്കെല്ലാം മാവ് റെഡിയാക്കി എടുക്കില്ല, അത്രയ്ക്കും തിക്കായിട്ട് വേണം നമ്മുടെ ബാറ്റർ വേണ്ടത്. ഒരുപാട് ലൂസായി പോയാൽ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒലിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒഴിച്ചടയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വാഴയില ഇതുപോലെ വാട്ടിയതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 തവി ബാറ്റർ ഒഴിക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ അപ്പത്തിനെല്ലാം ചുറ്റിയെടുക്കില്ല, അതുപോലെ ഒന്ന് ചുറ്റിച്ച് പരത്തിയെടുക്കുക. ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം പതിയെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലെ ഒരു പാനിൽ സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിന് മുകളിലായിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ടോ സ്റ്റീം ചെയ്തെടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ശേഷം ഇതുപോലെ ഒരു 3 വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് വാഴയില പതിയെ ഒന്ന് പൊക്കി നോക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കുക്കായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ന്യൂ റെസിപ്പീസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.